കേരള പോലീസിൻ്റെ തന്ത്രപ്രധാനമായ പൊസിഷനുകളിൽ ആർ എസ് എസ്സുകാർ കയറിപ്പറ്റുന്നു. ഇത് നാടിനാപത്താണ്. കൊടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ ഒരു പ്രസ്താവനയാണിത്. സി പി എംകാരുമുണ്ട്, പക്ഷേ അവരാകട്ടെ കുഞ്ഞു നിന്നും കുപ്പയെടുക്കാത്തത് കൊണ്ട് തന്നെ നൈസായിട്ടുള്ള ഇരുന്നുള്ള പണി മാത്രം തേടി പോവുകയാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എന്നാണ് കൊടിയേരി ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തതും. അല്ല, അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുണ്ടല്ലോ. അതായത്, ഈ ശിവരഞ്ജിത്തിനെയും നസീമിനെയും പോലെ പി എസ് സി പരീക്ഷ എഴുതാതെയാണോ, അല്ലെങ്കിൽ പി എസ് സി പരീക്ഷയിൽ കൃത്രിമം കാണിച്ചാണോ ആർ എസ് എസ്സുകാരെന്ന് പറയുന്ന കൊടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ സോ കോൾഡ് പോലീസുകാർ കേരള പോലീസിൽ നുഴഞ്ഞു കയറുന്നത് എന്ന്? എന്തായാലും ഇത് പറഞ്ഞ് നാക്ക് വാക്കിയുള്ളിലേക്ക് ഇട്ടില്ല. അപ്പോൾ തന്നെ കേരള പോലീസിൽ ഒരു സസ്പെൻഷൻ വന്നു. സംഭവം, ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെയാണ് കേരള പോലീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്തിനാണെന്നല്ലേ, കേരളം ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊന്നും കണ്ടില്ല. അയാളെ പോലീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ആർ എസ് എസ്സുകാരുടെ വിവരം, അതായത് ആർ എസ് എസ് നേതാക്കളുടെ പേര് വിവരങ്ങളും അവരുടെ അഡ്രസ്സ് അടക്കം പോപ്പുലർ ഫ്രണ്ടിന് ചോർത്തിക്കൊടുത്തതിൻ്റെ പേരിലാണ് ഇയാളെ കേരള പോലീസ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആർ എസ് എസ്സുകാരാണ് കേരള പോലീസിലെന്ന് പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ലീപ്പർ സെല്ലുകളാണ് കേരള പോലീസിൽ നിന്നും പുറത്തു പോകുന്നതും അവരുടെ ബന്ധങ്ങളാണ് വെളിവായി വരുന്നതും. പോലീസ് ഡേറ്റാബേസിൽ നിന്ന് കൂടുതൽ വ്യക്തിവിവരങ്ങളും രഹസ്യ വിവരങ്ങളും സിവിൽ പോലീസ് ഓഫീസർ പി കെ അനസ് പോപ്പുലർ ഫ്രണ്ടിന് കൈമാറിയതായി കണ്ടെത്തലുണ്ടായിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. പോലീസുകാരുടെ വ്യക്തിവിവരങ്ങളും കേസ് നടപടിക്രമങ്ങളും ഇയാൾ കൈമാറിയിട്ടുണ്ട്. പോലീസിൻ്റെ രഹസ്യ മെസ്സേജുകളടക്കം ചോർന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. അനസ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പോലീസിലെ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും ആക്ഷേപമുണ്ട്. അനസ് സുഹൃത്തിന് കൈമാറിയ ആർ എസ് എസ് ബി ജെ പി നേതാക്കളുടെ വ്യക്തിവിവരങ്ങൾ ഇയാൾ പോപ്പുലർ ഫ്രണ്ടുകാരായ പലർക്കും കൈമാറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതുകൂടാതെ വൈദികരുടെയും ക്രിസ്ത്യൻ സമുദായ നേതാക്കളുടെയും ജില്ലയിലെ പ്രധാന തസ്തികകളിലിരിക്കുന്ന പോലീസുകാരുടെയും വിവരങ്ങളും അനസ് ചോർത്തിയിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. വ്യക്തി സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഇത്തരം രഹസ്യ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് കൈമാറിയ സിവിൽ പോലീസ് ഓഫീസർ പി കെ അനസിനെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് യു എ പി എ ചുമത്തണമെന്ന് നിയമവിദഗ്ധർ എല്ലാം തന്നെ പറയുന്നു. അത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തത്. വിവരങ്ങൾ പോപ്പുലർ ഫണ്ടിന് കൈമാറിയതടക്കമുള്ള കേസുകൾ ദേശീയ അന്വേഷണ ഏജൻസികൾ ഏറ്റെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പോലീസിലെ തന്നെ ഒരു വിഭാഗമാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. അടുത്ത കാലത്തായി പോപ്പുലർ ഫണ്ട് സംസ്ഥാനത്ത് നടത്തുന്ന കുറ്റകൃത്യങ്ങളുടെ മുഖ്യപ്രതികളെ കണ്ടെത്താനാകാത്തതാണ് ഈ ആവശ്യം ഉന്നയിക്കാൻ കാരണം. ഇസ്ലാമിക ഭീകരരും അവർക്ക് സ്തുതി പാടുന്നവരും മൂലം സംസ്ഥാനം അതീവ ഗുരുതര സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും പോലീസിലെ ഉന്നതർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഇതിന് തടയിടാനോ വിഷയത്തിൻ്റെ ഗൗരവവും ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ അവർ തയ്യാറല്ല. ഏത് സമയത്തും വർഗീയ ലഹളയ്ക്കും സാധ്യതയുണ്ട്. കേരള പോലീസിൽ ഇസ്ലാമിക ഭീകരർക്ക് ചാരപ്പണി ചെയ്യുന്നവർ സജീവമാണെന്ന് നേരത്തെ തന്നെ സംശയങ്ങൾ ബലപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് പോലീസുകാരൻ കുടുങ്ങുന്നത്. വിഷയം മറയ്ക്കാൻ പോലീസിലെ ഉന്നതർ ശ്രമിച്ചെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ വിഷയം പുറത്തു കൊണ്ടുവരികയായിരുന്നു. ഇതോടെ ഗത്യന്തരമില്ലാതെയാണ് കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ അനസിനെ പോലീസ് സസ്പെൻഡ് ചെയ്തതും.